വചനം ധ്യാനിക്കുമ്പോൾ എൻ ഹൃദയം ആശ്വസിക്കും. കൂരിരുളിൻ താഴ്വരയിൽ ദീപമതായി നിൻമൊഴികൾ. കൂരിരുളിൻ താഴ്വരയിൽ ദീപമതായി നിൻമൊഴികൾ. ഇതാ ഞാൻ നിന്നെ എൻ്റെ ഉള്ളം കയ്യിൽ വരച്ചിരിക്കുന്നു. നിന്റെ മതിലുകൾ എല്ലായ്പ്പോഴും എൻ്റെ മുൻപിൽ ഇരിക്കുന്നു. കർത്താവും രക്ഷിതാവുമായ ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ഇന്നത്തെ സന്ദേശം ശ്രവിക്കുന്ന ഏവർക്കും സ്നേഹവന്ദനങ്ങൾ. നാം ഇന്ന് ധ്യാനിക്കുന്നത് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 49 അധ്യായം 16 വാക്യമാണ്. ഇത് ദൈവമക്കളുടെ പ്രത്യാശയുടെയും വാഗ്ദത്തങ്ങളുടെയും മനോഹരമായ ഒരു പ്രവചനമാണ്. ഈ വാഗ്ദത്തത്തെ മൂന്നായിട്ട് നമുക്ക് ചിന്തിപ്പാനായിട്ട് സാധിക്കും. ഒന്നാമതായി, ദൈവമുഖത്തേക്ക് നോക്കുവാനായി അവിടുന്ന് നമ്മെ വിളിക്കുന്നു. ഇതാ എന്ന വാക്കോടുകൂടിയാണ് ഈ വാക്യം ആരംഭിക്കുന്നത്. ദൈവം തന്റെ ജനത്തെ വിളിക്കുക, ഇങ്ങോട്ട് നോക്കിയേ, നിങ്ങൾ പറയുന്നു ഞാൻ നിങ്ങളെ ഉപേക്ഷിച്ചുവെന്ന്, ഞാൻ നിങ്ങളെ മറന്നു കളഞ്ഞുവെന്ന്. എന്നാൽ ഓർക്കുക, ഒരു സ്ത്രീ തന്റെ കുഞ്ഞിനെ മറക്കുമോ? ചോദ്യമാണ്. ഇന്നത്തെ ലോകത്ത് അത് സംഭവിക്കുന്നു. താൻ പ്രസവിച്ച മകനോട് കരുണ തോന്നാത്ത അവസ്ഥയിലേക്ക് ലോകം പോയിക്കൊണ്ടിരിക്കുന്നു. ഇതെല്ലാം ആണെങ്കിലും ഉന്നതനായ ദൈവം നമ്മെ ഉപേക്ഷിക്കുകയില്ല, മറക്കുകയില്ല. പ്രിയരെ, നാം എല്ലാ ദിവസവും നമ്മെ ഉപേക്ഷിക്കാത്ത, മറക്കാത്ത ദൈവത്തിങ്കിലേക്ക് നോക്കുകയും അവനെ രുചിച്ചറിയുകയും ചെയ്യുക. രണ്ടാമതായി, ഞാൻ നിന്നെ എൻ്റെ ഉള്ളം കയ്യിൽ വരച്ചിരിക്കുന്നു. ഈ ഭാഗം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് അവിടുന്ന് ശക്തവും ശാശ്വതവുമായ ഒരു ഓർമ്മപ്പെടുത്തൽ വഴി അവിടുന്ന് നമ്മെ തൻ്റെ മനസ്സിൽ സൂക്ഷിക്കുക. അവിടുത്തെ ശാശ്വത ഭുജങ്ങൾ നമ്മെ വഹിച്ച് പരിപാലിക്കുന്നു. അവിടുത്തെ കരങ്ങളിൽ നിന്ന് ഒരു ശത്രുവിനും നമ്മെ തട്ടിപ്പറിക്കുവാൻ കഴിയുകയില്ല. എത്ര ശ്രേഷ്ഠകരമായ കരുതലാണ് ഈ ഭാഗത്ത് കാണുവാനായിട്ട് കഴിയുന്നത്. മൂന്നാമതായി, നിന്റെ മതിലുകൾ എല്ലായ്പ്പോഴും എൻ്റെ മുൻപിൽ ഇരിക്കുന്നു. ദൈവത്തെ നമ്മിൽ നിന്ന് അകറ്റി നിർത്തുന്ന മതിലുകളല്ല ഇവ, മറിച്ച് ശത്രുവിൽ നിന്ന് നമ്മെ സംരക്ഷിച്ച് കാക്കുന്ന മതിലുകളാണിവ. അവിടുന്ന് തിരഞ്ഞെടുത്ത ജനത്തിന്റെ ആരോഗ്യത്തിന്റെയും സമൃദ്ധിയുടെയും അടയാളമാണിത്. ദൈവം തന്റെ ജനത്തിന് എങ്ങനെ നന്മ ചെയ്യാമെന്ന് ചിന്തിക്കുന്ന ഒരിക്കലും അവസാനിപ്പിക്കുന്നില്ല. അതാണ് ഈ ഭാഗം പറയുന്നത്. ഇയ്യോബിന്റെ ഭവനത്തിനും ഇയ്യോബിനുള്ള സകലത്തിനും ചുറ്റും വേലി കെട്ടിയിരുന്ന ദൈവം, ഇയ്യോബിന്റെ പ്രവൃത്തിയെ അനുഗ്രഹിച്ചിരുന്ന ദൈവം, അവന്റെ മൃഗസമ്പത്ത് ദേശത്ത് പെരുകിയിരുന്നു. ഇത് ഇയ്യോബിനെ തകർക്കുവാൻ ആഗ്രഹിച്ച് കടന്നു വന്ന സാത്താന്റെ ദൈവത്തോടുള്ള മറുപടിയാകട്ടോ. പ്രിയ ദൈവജനമേ, എത്രയോ പ്രാവശ്യം നമ്മെ തകർത്തു കളയുവാൻ ശത്രു ദൈവത്തോട് അനുവാദം ചോദിച്ചു കാണും. ഒരിക്കൽ കർത്താവ് ശിമോൻ പത്രോസിനോട് പറയുന്നു, നിന്നെ ഗോതമ്പ് പോലെ പാറ്റിക്കളയേണ്ടതിന് ശത്രു അനുവാദം ചോദിച്ചു, എന്നാൽ ഞാൻ വിട്ടുകൊടുത്തില്ല. പ്രിയരെ, നമ്മെ ഇന്നയോളം ശത്രുവിന്റെ കയ്യിൽ വിട്ടുകൊടുക്കാതെ, ശത്രു നമ്മെ തകർത്തു കളയാതെ സൂക്ഷിച്ച ദൈവത്തെ നന്ദിയോടെ ഈ പ്രഭാതത്തിൽ സ്തുതിക്കാം. ദൈവം നമ്മെ തൻ്റെ ഉള്ളം കയ്യിൽ വരച്ചിരിക്കുന്നു. അവിടുത്തെ മതിലുകൾ എല്ലായ്പ്പോഴും നമ്മുടെ മുൻപിൽ ഇരിക്കുന്നു. ആയതിനാൽ ദൈവമുഖത്തേക്ക് നോക്കാം. അനുദിനം ദൈവത്തെ രുചിച്ചറിഞ്ഞ് ദൈവത്തിന് നന്ദി കരയറ്റുന്നവരായി തീരാം. അതിന് ദൈവം നമ്മെ ഏവരെയും സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. സ്നേഹവാനിന്ദനുമായ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഒരു പ്രഭാതം തന്ന് ഞങ്ങളെ അനുഗ്രഹിച്ചതിനായിട്ട് നന്ദിയോടെ സ്തോത്രം. എത്രയോ പ്രിയപ്പെട്ടവർ മരണം വഴിയായി ലോകത്തുനിന്ന് കടന്നു പോയപ്പോൾ ഞങ്ങളെ സൗഖ്യത്തോട്, ആരോഗ്യത്തോട്, സന്തോഷത്തോട് ഈ പുതിയ പ്രഭാതത്തിൽ തട്ടി ഉണർത്തി അവിടുത്തെ സ്നേഹം രുചിച്ചറിയുവാൻ തന്റെ കൃപകൾക്കായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ഇന്ന് വചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും ഓർത്ത് പ്രാർത്ഥിക്കുക. കർത്താവേ, ഞങ്ങളുടെ മാതാപിതാക്കന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവർ കൊടുത്തിരിക്കുന്ന ആയുസ്സിനായി, ആരോഗ്യത്തിനായി, സൗഖ്യത്തിനായി, ദൈവകൃപയ്ക്കായി നന്ദിയോടെ സ്തോത്രം. കർത്താവേ, കിടക്കയിലാകാതെ ഇന്നയോളം പരിപാലിച്ച കൃപകൾക്കായി സ്തുതിക്കുന്നു. ആരെങ്കിലും
കിടക്കയിൽ കടന്നുകൊണ്ട് ഈ വചനം ശ്രവിക്കുന്നുവെങ്കിൽ അവരെയും ബലപ്പെടുത്തിയാട്ട് കർത്താവെ. ശുശ്രൂഷിക്കുന്ന പ്രിയപ്പെട്ടവർക്കായിട്ട് നന്ദിയോടെ സ്തോത്രം. പ്രത്യാശയിൽ അവരെ നിർത്തിക്കൊള്ളണമേ എന്ന് പ്രാർത്ഥിക്കുക കർത്താവെ. ഞങ്ങളുടെ യുവതിവാക്കന്മാരെ ഓർത്ത് പ്രാർത്ഥിക്കുക. എൻ്റെ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുത്തിരിക്കുന്ന ആത്മീയ കൃപകൾക്കായി നന്ദിയോടെ സ്തോത്രം. ശത്രു അവരെ തകർത്ത് കളയല്ലേ എന്ന് പ്രാർത്ഥിക്കുക കർത്താവെ. അവിടുത്തെ വിലയേറിയ കൃപ തൻ്റെ കുഞ്ഞുങ്ങൾക്ക് നൽകിയാട്ട് കർത്താവെ. അവർ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങൾക്കായി, പഠിക്കുന്ന കോളേജുകൾക്കായിട്ടൊക്കെ നന്ദിയോടെ സ്തുതിക്കുന്ന കർത്താവെ. എല്ലാവരെയും അനുഗ്രഹിക്കണം കർത്താവെ. അനേക യൗവനക്കാർക്ക് വലിയ സാക്ഷ്യമായി നിൽപ്പാണ്ട കൊണ്ടും തൻ്റെ കുഞ്ഞുങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ. ഞങ്ങളുടെ പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്കായിട്ട് നന്ദിയോടെ സ്തോത്രം. അവരുടെ കർത്താവെ സ്കൂളിലെ സ്റ്റഡീസൊക്കെ ഏറ്റവും അനുഗ്രഹകരമായി തീരുവാൻ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ അക്കാഡമി ഇയർ നന്നായിട്ട് പൂർത്തീകരിപ്പാണ്ടൊക്കെ വേണം. സ്വർഗത്തിലെ ദൈവമേ കൃപ ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുക. വരവിലും ഒക്കെ കൂടെ ഇരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഇതോടൊപ്പം കർത്താവെ, ഞങ്ങൾ വിവാഹപ്രായമെത്തിയ കുഞ്ഞുങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. തലമുറകളെ ഉദരത്തിൽ വഹിക്കുന്ന കുഞ്ഞുങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഏറെ നാളുകളായി കണ്ണുനീരോടെ തലമുറയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന കുഞ്ഞുങ്ങളെയും ഓർത്ത് പ്രാർത്ഥിക്കുക കർത്താവെ. അവരുടെ കണ്ണുനീരിനെ കാണുന്ന ദൈവമായിരിക്കാൻ നന്ദിയോടെ സ്തോത്രം. ജോലിയില്ലാതെ ഭാരപ്പെടുന്ന പ്രിയപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. പുതിയ ജോലിക്ക് വേണ്ടി ആഗ്രഹിക്കുന്ന അനേകരെ പ്രാർത്ഥിക്കാൻ വിഷയം പറഞ്ഞിട്ടുണ്ട് കർത്താവെ. അവരുടെ പേരുകളെല്ലാം പറയുവാൻ സാധിക്കുന്നില്ല എങ്കിലും അപ്പച്ചൻ അവരെ അറിയുകയാൽ നന്ദിയോടെ സ്തുതിക്കുന്നു കർത്താവെ. ജോലിയിൽ പ്രതിബന്ധം അനുഭവിക്കുന്ന പ്രിയപ്പെട്ടവരുണ്ട്. വേതനം ലഭിക്കാതെ ഭാരപ്പെടുന്നവരുണ്ട്. താവെ അവരെ എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുക കർത്താവെ. ആവശ്യമായിട്ടുള്ള എല്ലാ ദൈവകൃപയും നൽകി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. താവെ അവരുടെ കർത്താവെ മക്കൾക്ക് വേണ്ടിയും കൊച്ചുമക്കൾക്ക് വേണ്ടി ഒക്കെ പ്രാർത്ഥിക്കാൻ പറഞ്ഞ പ്രിയപ്പെട്ടവരുണ്ട്. പ്രായാധിക്യത്തിലിരിക്കുന്ന മാതാപിതാക്കന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞ പ്രിയപ്പെട്ടവരുണ്ട്. അവരെല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അവരുടെ പ്രാർത്ഥനാ വിഷയങ്ങളെ മാനിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സാമ്പത്തികമായ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന അനേകരുണ്ടല്ലോ കർത്താവെ. പോലെ കർത്താവെ, ജപ്തി ഭീഷണിയുടെ നടുവിൽ കൂടെ കടന്നു പോകുന്ന പ്രിയപ്പെട്ടവർ, കടഭാരം കർത്താവെ കയറി എങ്ങനെ അത് വീട്ടുമെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവർ, അവരെല്ലാവരെയും ഈ പ്രഭാതത്തിൽ ഓർത്ത് പ്രാർത്ഥിക്കുക കർത്താവെ. ഐഡിയും കാർ ലൈസൻസും പുതുക്കുവാൻ ആഗ്രഹിക്കുന്ന കർത്താവെ, ആ ഷിബുവിന് വേണ്ടി പ്രാർത്ഥിക്കുക. പ്രശ്നത്തിനൊരു പരിഹാരം കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പഠനം മുടങ്ങിക്കിടക്കുന്ന കുഞ്ഞുങ്ങളുണ്ടല്ലോ, ഫീസ് അടയ്ക്കുവാൻ മാർഗമില്ലാതെ ഭാരപ്പെടുന്നവരുണ്ടല്ലോ. താവേ, കഴിഞ്ഞ 15 വർഷമായിട്ട് മദ്യപാനത്തിനും പുകവലിക്കും അടിമകളായി തീർന്നിരിക്കുന്ന പ്രിയപ്പെട്ടവരെ തൻ്റെ മകനെ ഓർത്ത് പ്രാർത്ഥിക്കുക കർത്താവെ. ഒരു പൂർണ്ണമായ രൂപാന്തരം കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ചില കർത്താവെ മാതാക്കൾ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന വിഷയമാ താവേ. മകനും പിതാവും ഒക്കെ താവെ മടങ്ങി വരുവാൻ തക്കവണ്ണം സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ആ മാതാവിന്റെ കണ്ണുനീരിനെ അവിടുന്ന് കാണുന്ന കൃപകൾക്കായി സ്തുതിക്കുന്നു. പുതിയ വർഷത്തിലേക്ക് പ്രവേശിച്ച തന്റെ കുഞ്ഞുങ്ങൾക്കായി സ്തോത്രം. പുതിയ വർഷം അനുഗ്രഹത്തോടെ നടത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. ശുശ്രൂഷാമുഖത്ത് നിൽക്കുന്ന പ്രിയപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുക കർത്താവെ. ആത്മകൃപയിൽ അവരെ നിർത്തിക്കൊള്ളണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. രോഗത്താൽ ഭാരപ്പെടുന്ന പ്രിയപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുക. ക്യാൻസർ രോഗത്താൽ ഭാരപ്പെടുന്നവർ കർത്താവെ, റേഡിയേഷന് കർത്താവെ അനുദിനം വിധേയരായിത്തീരുന്നവർ താവെ, പ്രതീക്ഷയ്ക്ക് വകയില്ല എന്ന് ഡോക്ടർമാർ പറഞ്ഞ സ്ഥാനത്ത് വളരെ ഭാരത്തോടെ ആയിരിക്കുന്നവരുണ്ട്. എൻ്റെ അപ്പച്ചനെ സഹായിപ്പാൻ കഴിയുമല്ലോ കർത്താവെ. ലിവർ ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന മകനെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കിഡ്നി ട്രാൻസ്പ്ലാന്റ് ചെയ്ത് കർത്താവെ വിശ്രമിക്കുന്ന തൻ്റെ മകനെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അനുദിനം ഡയാലിസിന്റെ നടുവിൽ കൂടെ കടന്നു പോകുന്ന പ്രിയപ്പെട്ടവരുണ്ടല്ലോ, തൻ്റെ കുഞ്ഞുങ്ങൾക്കും കർത്താവെ സൗഖ്യം കൽപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വാഹനം ഓടിക്കുന്ന പ്രിയപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുക. ബിസിനസ് ചെയ്യുന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന കർത്താവെ. ഭവനത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നവര്, ഭവനം പണിതുകൊണ്ടിരിക്കുന്നവരെയൊക്കെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന കർത്താവെ. എല്ലാവരെയും അനുഗ്രഹിച്ചാട്ടെ. ഈ പ്രഭാതത്തിലെ കണ്ണുനീരോടുള്ള പ്രാർത്ഥന കൈക്കൊള്ളണമേ എന്ന് പ്രാർത്ഥിക്കുക താവെ. കാലാവസ്ഥാ വ്യതിയാനം മൂലം ഉണ്ടാകുന്ന പ്രയാസത്തിന് നടുവിലായിരിക്കുന്ന പ്രിയപ്പെട്ടവർ താവെ, ഞങ്ങളായിരിക്കുന്ന രാജ്യങ്ങൾക്കായി അവിടുത്തെ ഭരണകർത്താക്കൾക്കായിട്ടൊക്കെ നന്ദിയോടെ സ്തുതിക്കുന്നു കർത്താവെ. ഈ ദേശങ്ങളിലൊക്കെ തന്നിരിക്കുന്ന സമാധാനത്തിനായി നന്ദിയോടെ സ്തോത്രം. അവിടുന്ന് കരുതുന്ന വിധങ്ങൾക്കായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ഇന്നത്തെ പകൽക്കാലം ഞങ്ങളെ അനുഗ്രഹിച്ചാട്ട് കർത്താവെ. ആത്മകൃപയിൽ ഞങ്ങളെ എന്തുടമേന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായ സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ, ആമേൻ. ഉള്ളം കൈയിൽ വഹിച്ചു എന്നെ